ആൽബർട്ട് അർണോൾഡ് ഗോർ അഥവാ അൽഗോർ അമേരിക്കൻ രാഷ്ട്രീയ നേതാവും പരിസ്ഥിതി സംരക്ഷണ പ്രവർത്തകനുമാണ്. 1991 മുതൽ 2001 വരെ അമേരിക്കയുടെ 45-ാമത് വൈസ് പ്രസിഡന്റായി പ്രവർത്തിച്ചു. വൈസ് പ്രസിഡന്റ് ആകുന്നതിന് മുൻപ് ടെന്നസിയിൽ നിന്നും അമേരിക്കൻ ജനപ്രതിനിധി സഭയിലേക്കും സെനറ്റിലേക്കും തിരഞ്ഞെടുക്കപ്പെട്ടിരുന്നു. 2000-ലെ അമേരിക്കൻ പ്രസിഡന്റ് തിരഞ്ഞെടുപ്പിൽ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് ഡെമോക്രാറ്റിക് പാർട്ടിയുടെ സ്ഥാനാർത്ഥിയായിരുന്നു ഗോർ. എതിരാളിയായിരുന്ന ജോർജ് ബുഷിനേക്കാൾ 500,000-ലധികം ജനകീയ വോട്ടുകൾ ലഭിച്ചെങ്കിലും ഇലക്ടറൽ വോട്ടുകളുടെ കാര്യത്തിൽ രണ്ടാമതായി. അമേരിക്കയുടെ ചരിത്രത്തിലെ ഏറ്റവും വിവാദമായ പ്രസ്തുത തിരഞ്ഞെടുപ്പിനെ ചൊല്ലി കേസുകളും പുനർവോട്ടെണ്ണലും അരങ്ങേറിയെങ്കിലും ജോർജ് ബുഷിനെ അന്തിമ വിജയിയായി പ്രഖ്യാപിച്ചു. ആഗോളതാപനത്തിനെതിരെയുള്ള ബോധവൽക്കരണ പ്രവർത്തനങ്ങളിലൂടെ അൽഗോർ ആഗോള ശ്രദ്ധ ആകർഷിക്കുന്നുണ്ട്. ആഗോളതാപനത്തെ പറ്റിയുള്ള ആൻ ഇൻകൺവീനിയൻ ട്രൂത്ത് എന്ന ഹ്രസ്വചിത്രത്തിൽ അഭിനയിക്കുകയും ചെയ്തു. 2007-ലെ സമാധാനത്തിനുള്ള നോബൽ സമ്മാനം യു എൻ കാലാവസ്ഥ പഠന സമിതി IPCCയുമായി പങ്കുവച്ചു. ആഗോളതാപനമടക്കം കാലാവസ്ഥയുടെ ഹാനികരമായ മാറ്റത്തെ പറ്റി ഏറ്റവും കൂടുതൽ ബോധവൽക്കരണ ശ്രമങ്ങൾ നടത്തിയ വ്യക്തിയാണ് അൽഗോർ എന്ന് നോബൽ പുരസ്കാര സമിതി വിലയിരുത്തി. വണ്ടർബിൽറ്റ് യൂണിവേഴ്സിറ്റി ലോ സ്കൂളിൽ നിന്ന് ബിരുദം നേടിയ ആദ്യത്തെ വനിതകളിൽ ഒരാളായ പൗളിൻ ഗോർ, US പ്രതിനിധി ആൽബർട്ട് ഗോർ സീനിയർ എന്നിവരുടെ രണ്ടു മക്കളിൽ രണ്ടാമനായി 1948 March 31 വാഷിംഗ്ടൺ DCയിൽ ഗോർ ജനിച്ചു. പിന്നീട് ടെന്നസിയിൽ നിന്ന് US സെനറ്ററായി 18 സേവനം അനുഷ്ഠിച്ചു. 17-ാം നൂറ്റാണ്ടിന്റെ മധ്യത്തിൽ ആദ്യമായി വിർജീനിയയിൽ സ്ഥിരതാമസമാക്കിയ വിപ്ലവ യുദ്ധത്തിനു ശേഷം ടെന്നസിയിലേക്ക് താമസം മാറ്റിയ സ്കോട്സ് ഐറിഷ് കുടിയേറ്റക്കാരുടെ പിൻഗാമിയായിരുന്നു ഗോർ. നാൻസി ലാഫോൺ ഗോർ ശ്വാസകോശ അർബുദം ബാധിച്ച് മരിച്ചു. സ്കൂൾ വർഷത്തിൽ അദ്ദേഹം കുടുംബത്തോടൊപ്പം വാഷിംഗ്ടൺ DCയിലെ എംബസിറോ വിഭാഗത്തിലെ ഫെയർവാക്സ് ഹോട്ടലിൽ താമസിച്ചു. വേനൽക്കാലത്ത് ടെന്നസിയിലെ കാർത്തേജിലെ ഫാമിലി ഫാമിൽ അദ്ദേഹം ജോലി ചെയ്തു. അവിടെ ഗോറസ് പുകയിലെയും പുല്ലും കന്നുകാലികളെയും വളർത്തി. 1956 മുതൽ 1965 വരെ വാഷിംഗ്ടൺ DCയിലെ ആൺകുട്ടികൾക്കായുള്ള ഒരു സ്വതന്ത്ര കോളേജ് പ്രിപ്പറേറ്ററി ദിനവും ബോർഡിംഗ് സ്കൂളുമായ സെന്റ് ആൽബൺ സ്കൂളിൽ ഗോർ പഠിച്ചു. ഐവി ലീഗിന്റെ പ്രശസ്തമായ ഫീഡർ സ്കൂളായിരുന്നു ഇത്. ഫുട്ബോൾ ടീമിന്റെ ക്യാപ്റ്റനായിരുന്നു അദ്ദേഹം. ട്രാക്ക് ആൻഡ് ഫീൽഡ് ടീമിനായി ഡിസ്കസ് ത്രോയും ബാസ്കറ്റ്ബോൾ കലാനിർവ്വഹണ സംഘം എന്നിവയിൽ പങ്കെടുത്തു. 51-ൽ 25-ാം ക്ലാസ്സിൽ ബിരുദം നേടിയ അദ്ദേഹം ഹാർവാർഡിലേക്ക് അപേക്ഷിക്കുകയും അംഗീകരിക്കപ്പെടുകയും ചെയ്തു. 1965-ൽ സെന്റ് ആൽബൺ സീനിയർ പ്രോഗ്രാമിൽ വെച്ച് അടുത്തുള്ള സെന്റ് ആഗ്നസ് സ്കൂളിൽ നിന്നുള്ള മേരി എലിസബത്ത് ടിപ്പർ ആഡ്സനെ ഗോർ കണ്ടുമുട്ടി. കോളേജിൽ ചേരാൻ ടിപ്പർ ഗോറിനൊപ്പം ബോസ്റ്റണിലേക്ക് പിന്തുടർന്നു. അവർ 1970 May 19 വാഷിംഗ്ടൺ നാഷണൽ കത്തീഡ്രലിൽ വെച്ച് വിവാഹിതരായി. അവർക്ക് 4 മക്കളാണുള്ളത്. കരീന ഗോർ, ക്രിസ്റ്റിൻ കാൾസൺ ഗോർ, സാറ ലാഫോൺ ഗോർ, ആൽബർട്ട് അർണോഡ് ഗോർ. ദീർഘവും ശ്രദ്ധാപൂർവമായ പരിഗണനയ്ക്ക് ശേഷം വേർപിരിയാനുള്ള പരസ്പര തീരുമാനം എടുത്തതായി ഗോറസ് സുഹൃത്തുക്കൾക്ക് ഒരു ഇമെയിലിൽ അറിയിച്ചു. 2012 May ഗോർ കാലിഫോർണിയയിലെ എലിസബത്ത് കെഡിലിനെ പങ്കാളിയാക്കിയതായും റിപ്പോർട്ടുകളുണ്ട്. Trusted tradition of 155 years. Chemanur International Jewelers. India, UAE, Kuwait, Malaysia, USA.